ഹായ് ഹലോ അസ്സലാമലൈക്കും നമസ്കാരം. വെൽക്കം ടു റിൻസീസ് ഫാമിലി വൈബ്സ്. ഞാൻ റിൻസി. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നഗ്ഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു നഗ്ഗറ്റ്സ് നമുക്ക് ശരിക്കും ഷോപ്പിൽ നിന്ന് മേടിക്കുന്നേക്കാളും രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതൊരു 10-15 മിനിറ്റൊക്കെ മതി നമുക്ക് തയ്യാറാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നിന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാർ നമ്മുടെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കൂടെ തന്നെ കാണുന്ന ബെല്ലേക്കും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ നല്ല ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുമല്ലോ കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ നേരെ നമ്മുടെ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു നഗ്ഗറ്റ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു 3 സ്ലൈസ് ബ്രെഡാണ്. അത് ഏത് ബ്രെഡായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ അത് മാത്രം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഫൈനായിട്ടങ്ങ് പൊടിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ട് ഫുള്ള് വെള്ളവും കളഞ്ഞെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ജലാംശം ഉണ്ടാവാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് എടുക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലൊന്നും ഇല്ലാതെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സോയാ സോസാണ്. സോയാ സോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് 2-3 ഡ്രോപ്പ് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. സോയ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യും. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ അങ്ങ് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലോട്ട് അങ്ങ് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ചിട്ടെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് കുഴച്ചിട്ടെടുത്താൽ മതിയാവും. അപ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ചൊന്ന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് ഈ ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏത് ഷേപ്പിലോട്ടാണ് നമുക്ക് നഗ്ഗറ്റ്സ് വേണ്ടത് ആ ഒരു ഷേപ്പിലോട്ട് അങ്ങ് കട്ട് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതിയാവും. ഇതുപോലെ അങ്ങ് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് കളയുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന കത്തിയിൽ കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് കളയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത പീസ് നമ്മൾ മാറ്റി വെച്ചാൽ മതി കേട്ടോ. കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്കൊന്നുകൂടെ പരത്തിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലോട്ടാണോ വേണ്ട ആ ഷേപ്പിലോട്ട് ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോർമൽ നഗ്ഗറ്റ്സിൻ്റെ ഷേപ്പിലോട്ട് അങ്ങ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് ഈ ഒരു ലെയറിന് വേണ്ടത്. അപ്പോൾ നമ്മൾ സൈഡെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് ഉണ്ടല്ലോ അതുകൂടെ അങ്ങ് ഇതുപോലെ അങ്ങ് ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട കൂടെ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ആവശ്യമുണ്ട്. ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. അപ്പം ഞാനിവിടെ ഓറഞ്ച് ഫ്ലേവേർഡ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധാരണ ബ്രെഡ് ക്രംസ് നമ്മുടെ വീട്ടിലുണ്ട് ണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്താൽ മതിയാവും. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ റസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ റസ്ക് ഒന്ന് പൊടിച്ചിട്ട് കവർ ചെയ്തിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഒന്ന് പൊടിച്ചിട്ട് കവർ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോരോ പീസായിട്ട് എടുത്തതിന് ശേഷം ഈ ഒരു എഗ് മിക്സിൽ ഒന്ന് മുക്കി എടുത്തിട്ട് നമുക്ക് ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുക. അത്രയും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ പീസസും ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ എല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിത് എല്ലാം ഒന്ന് ഇന്ന് വറുത്തെടുക്കുന്നില്ല, കുറച്ച് മാത്രമേ വറുക്കുന്നേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു 2 മാസം വരെ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് നമുക്കിത് ഫ്രീസറിൽ അങ്ങ് സ്റ്റോർ ചെയ്തിട്ട് വെച്ചേക്കാം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ ചൂടായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങ് വറുത്തിട്ടെടുക്കുക. പിന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ചിക്കൻ കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ കടന്നിട്ട് ഇത് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ അങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഒരു 4-5 മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതിയാവും. അതിനുള്ളിൽ തന്നെ നമുക്ക് നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരുപാട് തീ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നഗ്ഗറ്റ്സ് എല്ലാം ഇടുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞിട്ട് പോകും. കാരണം ബ്രെഡ് ക്രംസ് ആണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. 2 സൈഡും നല്ലപോലെ ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ള നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്തിട്ട് നോക്കണം. മറക്കാതെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമ്മൾ സാധാരണ സ്നാക്കൊന്നും ചെയ്യുന്ന പോലെ ഇത് വഴറ്റാനോ പിടിക്കാനോ ഒന്നുമില്ല. പെട്ടെന്ന് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം വറുത്തിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറമെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ട് നമ്മളതിൽ ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കുന്നത്. ഒരുപാട് പേര് റെഡിയാക്കി നോക്കിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. എല്ലാവർക്കും സക്സസ് ആയി എന്ന് അറിഞ്ഞതിലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം കേട്ടോ. മറക്കാതെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കും. നമുക്കിതിനേക്കാൾ നല്ല ഈസി റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഉഷാറായിട്ടിരിക്കാം കേട്ടോ. സേഫ് ആയിട്ടിരിക്കുക.